നമ്മളെ ജഡ്ജ് ചെയ്യാണ്ട് നമുക്ക് എന്തും തുറന്നു പറയാവുന്ന സുഹൃത്തുക്കൾ എന്ന് പറയുന്നതാണ് നമ്മുടെ ലൈഫിൽ അസെറ്റ്സ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ ഇൻഡസ്ട്രി വന്നിട്ട് 15 വർഷമായി. എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം ഇത് ഇൻഡസ്ട്രി എങ്ങനെ ഫങ്ഷൻ ചെയ്യണമെന്നല്ല. മറ്റേ പറയുന്ന ആത്മാവിനെ തൃപ്തിപ്പെടുത്തുന്ന കഥാപാത്രങ്ങളൊക്കെ അതൊന്നും വേണ്ട, പടം ഓടിയാൽ മതി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് പോയി. ഞാൻ ഒട്ടും എക്സാജറേറ്റ് ചെയ്യുന്നതല്ല, ഞാൻ ഓൾമോസ്റ്റ് കൗണ്ട് ചെയ്തു 250 പേര് വന്നിട്ട് പറഞ്ഞു, എടോ പടം കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ, അത് ഇനിയും നിങ്ങൾ എന്ത് സിനിമയൊക്കെ ചെയ്യണമെന്നുള്ള തരത്തിൽ. എന്തുകൊണ്ട് ആളുകൾ തിയേറ്ററിൽ വന്നില്ല? വേറെല്ലാം സെക്കൻഡറി ആണ്. നമ്മുടെ സിനിമകൾ കമേഴ്ഷ്യലി സക്സസ്ഫുൾ ആകുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്റർനാഷണൽ ഫെസ്റ്റിവൽസിലൊക്കെ മികച്ച അഭിപ്രായങ്ങൾ നേടിയ ഒരു സിനിമയാണ്. തിയേറ്ററിക്കൽ റിലീസ് അടുത്തിരിക്കുകയാണ്. എന്താണ് പ്രതീക്ഷകൾ, എങ്ങനെയാണ്? പ്രതീക്ഷ ഭയങ്കര പോസിറ്റീവും അല്ലെങ്കിൽ ഭയങ്കര ഹോപ്പ്ഫുള്ളാണ്. എൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമയുടെ ഇങ്ങനൊരു സിനിമ ചെയ്യാം എന്ന് പറയുന്നൊരു ആശയം രൂപപ്പെട്ടപ്പോൾ തന്നെ ഞാനും ഡയറക്ടറും കൂടെ സംസാരിച്ചപ്പോൾ ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചിരുന്നു, ഇതൊരു പർട്ടിക്കുലർ ഒരു ഗ്രൂപ്പിൻ്റെ സിനിമയാവരുത്, ഇതൊരു തിയേറ്ററിക്കൽ സിനിമയാണ്, ഇതൊരു കമേഴ്ഷ്യൽ സ്വഭാവമുള്ള ഇൻറ്റൻസ് ആയിട്ടുള്ള സസ്പെൻസ് ക്രൈം ഡ്രാമയാണ്. അപ്പോൾ IFFK കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളൊരു ക്രിക്കറ്റ് മാച്ചൊക്കെ കാണുന്ന പോലെ മറ്റേ ഒച്ചത്തിൽ ഭയങ്കര ഗ്രൂപ്പൊക്കെ ചേർന്ന് കയ്യടികൾ ചിരികൾ അങ്ങനെ ഭയങ്കര ഇൻറ്റൻസായിട്ട് അല്ലെങ്കിൽ ഭയങ്കര രസകരമായിട്ടുള്ളൊരു വ്യൂവിങ് ആയിരുന്നു. അപ്പോൾ ഈ ഫെസ്റ്റിവൽ സർക്കിളിൽ നമ്മളുണ്ടാക്കിയ ഇമ്പാക്റ്റ് കേരളത്തിലെ തിയേറ്ററുകളിൽ, അല്ലെങ്കിൽ ഇപ്പോൾ 5-ാം തീയതി എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യ ഫുൾ റിലീസാണ്, അപ്പോൾ എല്ലാ തിയേറ്ററുകളിലും നമുക്ക് ആവർത്തിക്കാൻ പറ്റുമെന്ന് പറയുന്ന ഒരു ഭയങ്കര പ്രതീക്ഷയുണ്ട്. പിന്നെ ഇത്രയും ഡയലോഗ് ഇൻറ്റൻസ് പടം ആയതുകൊണ്ട് നമ്മൾ നോൺ മലയാളി ഓഡിയൻസിലേക്ക് പോയപ്പോൾ ചില ന്യൂവാൻസസ് ഒക്കെ ലോസ്റ്റ് ആയിപ്പോയി. പക്ഷേ അതെല്ലാം IFFK ആൾക്കാരത് ക്യാച്ച് ചെയ്ത് നന്നായിട്ട് എൻഗേജ് ചെയ്തു. അപ്പോൾ നല്ല പ്രതീക്ഷകളാണ്. ആൻഡ് ഇതൊരു നമുക്ക് എനിക്ക് തോന്നില്ല ഇതൊരു ഫെസ്റ്റിവൽസിലൊക്കെ നല്ല അംഗീകാരം കിട്ടിയിട്ടുണ്ട്. എന്തായാലും അങ്ങനെ കാറ്റഗറൈസ് ചെയ്യേണ്ടുള്ള ആവശ്യമില്ല. ഇറ്റ്സ് എ വെരി എൻ്റർടൈനിങ് ആൻഡ് ത്രില്ലിങ് സബ്ജക്റ്റ്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരു സിമിലാരിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, സെറിയൻ കമ്പാരിറ്റീവ്ലി ഒരു ന്യൂ കമർ ആണെങ്കിൽ പോലും ചെയ്തിരിക്കുന്ന കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ എടുക്കുന്ന കഥകൾക്ക് ഒരു കോർ ഉണ്ടാവും. വിനയ് ഫോർട്ടിൻ്റെ സെയിം ആണ്. അതായത് വിനയ് ഫോർട്ട് ചെയ്യുന്ന കഥാപാത്രങ്ങൾക്ക് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിനൊക്കെ പഠിച്ചതുകൊണ്ടായിരിക്കാം. ഒഴിവാക്കാൻ പറ്റുമെന്ന് ഞാൻ ആലോചിക്കുന്നു. ഈ പറയാലെ ഒരു ക്രിട്ടിക്കലി നമ്മൾക്ക് വളരെ അക്ലൈം ചെയ്യപ്പെടുന്ന റോൾസാണ്. അപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ സക്സസ്സിന് ആസ് ആക്ടേഴ്സ് നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ഞാനിപ്പോൾ പ്രത്യേകിച്ച് 2023 മുതലൊക്കെ എനിക്ക് വളരെ നല്ല തിരിച്ചറിവുണ്ട്. വേറെല്ലാം സെക്കൻഡറി ആണ്. നമ്മുടെ സിനിമകൾ കമേഴ്ഷ്യലി സക്സസ്ഫുൾ ആകുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ എനിക്ക് സെറിനെ എങ്ങനെയാണ് നോക്കിക്കാണെന്ന് അറിഞ്ഞുകൂടെ. പക്ഷേ ഞാൻ ഇൻഡസ്ട്രി വന്നിട്ട് 15 വർഷമായി. ഇപ്പോൾ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം ഇപ്പോൾ ഇൻഡസ്ട്രി എങ്ങനെ ഫങ്ഷൻ ചെയ്യണമെന്നുള്ളത്. ഇപ്പം സിനിമ ഒരർത്ഥത്തിൽ ഇപ്പോൾ ആർട്ട് എന്ന് പറയുന്ന പരിപാടിയൊക്കെ വളരെ പിന്നിലാണ്. സിനിമ ഒരു ഒരു അബ്സല്യൂട്ട് ബിസിനസ്സാണ്. ഒരു ഇൻവെസ്റ്റർ ഇത്ര കോടി രൂപ നമ്മുടെ മേലിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഈ പൈസ എങ്ങനെ തിരികെ കിട്ടുന്നു, അല്ലെങ്കിൽ എത്ര രൂപ ഈ സിനിമ ലാഭം ഉണ്ടാക്കുന്നു, ഇതിനെ ആശ്രയിച്ചിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരുടെയും ഭാവി ഇരിക്കുന്നത്. അപ്പോൾ സിനിമ കമേഴ്ഷ്യലി സക്സസ്ഫുൾ ആകുക, ഏറ്റവും കൂടുതൽ ആളുകൾ ഈ സിനിമ കാണുക, അപ്രീഷിയേറ്റ് ചെയ്യുക, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നടീനടന്മാർക്ക് കുറച്ചുകൂടി വലിയ ക്യാൻവാസ് ഉണ്ടാവും, കുറച്ചും കൂടി നല്ല സ്ക്രിപ്റ്റ്സും നല്ല ഫിലിം മേക്കേഴ്സും ഉണ്ടാവും. അങ്ങനെയാണ് ഈ പറയുന്ന താരങ്ങൾ ഉണ്ടാകുന്നതും, അല്ലെങ്കിൽ അങ്ങനെ ആവുമ്പോൾ നമുക്കൊരു ആക്ടേഴ്സിന് ലക്ഷുറി ഉണ്ടാവും, കൂടുതൽ തിരക്കഥകൾ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും, ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും നല്ല ഫിലിം മേക്കേഴ്സിനൂടെ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി തന്നെ കമേഴ്ഷ്യൽ സക്സസ്സാണ്. ഈ പറയുന്ന നല്ല കഥാപാത്രങ്ങളും അല്ലെങ്കിൽ മറ്റേ ഈ പറയുന്ന ആത്മാവിനെ തൃപ്തിപ്പെടുത്തുന്ന കഥാപാത്രങ്ങളൊക്കെ അതൊന്നും വേണ്ട, പടം ഓടിയാൽ മതി. ഇപ്പോൾ ഈ സിനിമയുടെ എസ്തെറ്റിക്സും കലാപരമായ വാല്യൂസും ഇതെല്ലാം വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരാളാണല്ലോ. അപ്പോൾ ഈ ഒരു പൊസിഷനിലേക്ക് എത്തണമെങ്കിൽ ഒരുപാട് ഇന്റേണൽ കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ? 100%. അതുകൊണ്ടിട്ടാണല്ലോ ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുന്നത്. കാര്യം മറ്റേത് എളുപ്പമാണ്. ഇപ്പം നമുക്കറിയാം നമ്മൾ ടാലൻ്റഡ് ആണെന്നുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അത് ഒരു അഹങ്കാരമല്ല. ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ പരിമിതി തിരിച്ചറിയുന്നെടുത്തിട്ടാണ് നമുക്ക് വളർച്ച ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളീ പറയുന്ന എസ്തെറ്റിക്സും ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ പറയുന്ന പോലെ ആർട്ടും പരിപാടിയൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ, പക്ഷെ പൈസ ഉണ്ടാക്കാൻ പറ്റില്ല. പൈസ ഉള്ളപ്പോഴാണ് നമ്മളീ പറയുന്നത്. അപ്പോൾ ഇപ്പം നാടകം ചെയ്യുന്ന പോലെയാണ്, ഭയങ്കര കഴമ്പുള്ള ഒരു സിനിമ നമുക്കൊരു തിയേറ്റർ ചെയ്യുന്ന പോലെ ചെയ്യാം. പക്ഷേ നമ്മൾ ആ ഒരു ലക്ഷറി നമുക്ക് വേണമെങ്കിൽ നമ്മൾ കമേഴ്ഷ്യൽ സിനിമകൾ ഓടണം. കമേഴ്ഷ്യൽ സിനിമകൾ ഓടിയാൽ മാത്രമേ
നമുക്കൊരു അടുത്തൊരു ലെവലിലേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറേ കഥാപാത്രങ്ങളുണ്ട്. അപ്പം അത്തരം കഥാപാത്രങ്ങൾ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. നമ്മൾക്ക് ഈ പറയുന്ന ഈ വലിയ ഹ്യൂജ് കമേഴ്ഷ്യൽ മാർക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങൾ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. അപ്പോൾ അതാണ്, ഞാൻ അങ്ങനെയാണ്. എന്നാൽ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും കമേഴ്ഷ്യലി സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമകൾക്കാണ് കൊടുക്കുന്നത്. ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ എത്തിയിട്ടൊരു 3-4 വർഷമായിട്ടുള്ളൂ. ലൈക്ക് മലയാളത്തിൽ ഞാൻ 4 പ്രോജക്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എനിക്കങ്ങനെ ഇതാണ് എൻ്റെ പ്രയോറിറ്റി, ഞാനിപ്പോഴും എൻ്റെ പ്രോസസ്സ് എന്താണ്, എൻ്റെ പ്രയോറിറ്റി എന്താണത് ഫിഗർ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നല്ലൊരു നൈസ് പ്രോസസ്സാണ്, ഒരു നല്ല ഡിസ്കവറിയുടെയും കുറേ. ഐ ലൈക്ക് ഇറ്റ് ഹിയർ. ആൻഡ് ഞാൻ ആദ്യം വർക്ക് ചെയ്തത് ബോംബെയിലായിരുന്നു. ബോംബെയിലെ എൻവയൺമെൻറ്റ് ഇസ് വെരി ഡിഫറെൻറ്റ്, കുറച്ച് അലമ്പാണ്. ലൈക്ക് ഇറ്റ് വാസ് കുറച്ച് ഡിസോറിയൻറ്റിംഗ് ആയിരുന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ ആണ് കുറച്ച് ഒതുങ്ങിയിരിക്കുന്നത് എനിക്ക് തോന്നിയത്. സിനിമ എന്ന് പറയുന്നൊരു സ്വപ്നം അല്ലെങ്കിൽ അതൊക്കെ എങ്ങനെയായിരുന്നു ഉണ്ടായതും കാര്യങ്ങളൊക്കെ? ഞാൻ ആദ്യം തിയേറ്ററിലൂടെയാണ് എനിക്ക് ആക്ടിങ്ങിനോടൊന്നുള്ളൊരു താല്പര്യമൊക്കെ ഉണ്ടെന്ന് തോന്നിയത്. അതിനു മുന്നേ എനിക്ക് ഒരു ഭയങ്കര കലാവാസനൊന്നും ഇല്ലായിരുന്നു. ഞാൻ കോളേജ് ചേർന്നപ്പോൾ തിയേറ്റർ ചെയ്യാൻ തുടങ്ങി. ആൻഡ് തിയേറ്ററിലൂടെയാണ് കുറച്ചുകൂടെ കോൺഫിഡൻസും സ്റ്റേജ് ഫ്രൈറ്റും ഒക്കെ മാറിക്കിട്ടിയത്. ആൻഡ് തിയേറ്റർ ഗിവ്സ് യു ദ പൊട്ടൻഷ്യൽ ടു ബി സം വൺ എൽസ്. നോ, നമുക്ക് യൂഷ്വലി ലൈഫിൽ ആ പൊട്ടൻഷ്യൽ ഇല്ലല്ലോ. ആ കുറച്ച് ഇമോഷൻസ് ഒന്നും എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ലല്ലോ, അത് തിയേറ്ററാണ് തരുന്നത്. ആൻഡ് അത് ഭയങ്കര അട്രാക്റ്റീവ് ആയിരുന്നു എനിക്ക്. പിന്നെ തിയേറ്റർ ഒരു 7 വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നമുക്ക് ആക്ടിങ് കുറച്ചുകൂടെ സീരിയസ്ലി എടുത്ത് നോക്കിയാലോ, നമുക്ക് ട്രൈ ചെയ്യാം. ട്രൈ ചെയ്യുകയാണെങ്കിൽ ഫുൾ 100% ഓൾ ഇൻ പോകണം. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. ഞാനിപ്പോൾ ഞാൻ സിനിമ കണ്ടതാണ്, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. അപ്പോൾ സിനിമയിൽ ശരി തെറ്റുകളെ പറ്റിയൊരു സംസാരം അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റ് അങ്ങനെയുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മുടെ റിലേഷൻഷിപ്സ് ആണെങ്കിലും നമ്മൾ ചെയ്യുന്ന ജോലിയാണെങ്കിലും ഈ ശരി തെറ്റുകളെ നിങ്ങളെങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്? ഞാനങ്ങനെ വ്യാഖ്യാനിക്കാനൊന്നും തോന്നുന്നില്ല. ഇപ്പോൾ ഇതിനു മുമ്പുള്ള ഒരു ഇൻ്റർവ്യൂവിൽ അവർ നമ്മളോട് ചോദിച്ചു ഈ പറയുന്ന പോലെ നമ്മൾ ഒരു പറ്റം മറ്റേ ഡാർക്കായിട്ടുള്ള തരത്തിലൊക്കെ സംസാരിച്ചു. അപ്പോൾ ഞാൻ ഒരു നമ്മളൊരു സ്ക്രീൻ പ്ലേ വായിക്കുമ്പോൾ നമ്മളാദ്യം ഇപ്പോൾ ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു ക്യാരക്ടറാണെങ്കിൽ ഞാൻ അയാളുടെ നെഗറ്റീവ്സാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഭയങ്കര നെഗറ്റീവായിട്ടുള്ളൊരു ക്യാരക്ടറാണെങ്കിൽ അയാളുടെ പോസിറ്റീവ്സാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. ഞാനിപ്പോൾ നെഗറ്റീവ് റോൾ ചെയ്യുമ്പോഴും ഞാൻ എൻ്റെ ശരികളാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും വിചാരിക്കില്ല ഞാനൊരു വില്ലനാണ്, ഞാൻ വിചാരിക്കില്ല. ഞാൻ പ്രത്യേകിച്ച് ആട്ടം എന്ന് പറയുന്ന സിനിമയിലെ സാഹചര്യങ്ങളെയാണ്, ഓരോ സാഹചര്യത്തിൽ അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ മനുഷ്യരായിട്ടിരിക്കുന്നത്. നമ്മളാരും ദൈവങ്ങളല്ലല്ലോ. നമ്മൾ ഞാൻ കണ്ടിട്ടുള്ള എല്ലാവരും ഗ്രേ ഷെയ്ഡുള്ള ആളുകളാണ്. അപ്പോൾ ആ ഗ്രേ ഷെയ്ഡ് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. ഗ്രേയിൽ നിന്ന് നമ്മൾ ആർക്കിലേക്ക് പോവും, ചിലപ്പോൾ നമ്മൾ ഗ്രേ ആവും, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ കുറച്ചും കൂടെ വൈറ്റ് എന്ന് പറഞ്ഞ ഡയറക്ഷനിലേക്ക് ട്രാവൽ ചെയ്യും. അങ്ങനെ നോക്കിക്കാണുന്നുള്ളൂ. നമ്മളാരും ഈ പറയുന്ന പോലെ എനിക്കങ്ങനത്തെ ആളുകളെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല ജീവിതത്തിൽ. അതായത് ശരികൾ മാത്രം ചെയ്യുന്ന ആളുകൾ, സാഹചര്യങ്ങൾ കൊണ്ട് ഓരോ മനുഷ്യരും ഓരോ ഒരാളുടെ ശരി മറ്റൊരാളുടെ തെറ്റായിരിക്കുമല്ലോ. ഇറ്റ്സ് വെരി പേഴ്സണൽ ലൈക്ക് ദാറ്റ്. ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ തന്നെ ഒരു സ്ത്രീ ആണെങ്കിൽ അവിടെ ഒരു എക്സ്ട്രാ ക്യാരക്ടർ അസാസിനേഷൻ നടക്കുന്നുണ്ട് എന്നുള്ളതും സിനിമ സംസാരിക്കുന്നുണ്ടല്ലോ. ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ ഒരു സ്ത്രീ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ എന്നുള്ള സംസാരങ്ങളും വരുന്നുണ്ടല്ലോ. അത് ദാറ്റ് ഈസ് ബിക്കോസ് ഇവർ ഈ ക്യാരക്ടേഴ്സ് എല്ലാം ലൈക്ക് 12 ആണുങ്ങളും ഒരൊറ്റ പെണ്ണും ആയതുകൊണ്ടാണ് കാസ്റ്റിംഗ് ആണ് ആദ്യം നടന്നത്. ഇവരെല്ലാവരും ഒരു ട്രിപ്പ് പോയി, ഇവരെല്ലാം ലോകധർമ്മി ആ തിയേറ്റർ ഗ്രൂപ്പിൻ്റെ അംഗങ്ങളാണ്. അവരെല്ലാവരും ട്രിപ്പ് പോയപ്പോൾ വിചാരിച്ചു നമുക്ക് ഇവർക്ക് എല്ലാവർക്കും വേണ്ടി ഒരു പടം ചെയ്താൽ. 11 പേര് എൻ്റെ ഹൃദയത്തോടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കളാണ്. അറ്റ്ലീസ്റ്റ് എൻ്റെ പകുതി ആളുകൾ ലൈക്ക് എക്സ്ട്രീംലി ക്ലോസ് ടു മൈ ഹാർട്ട്. ഇപ്പം ഞാൻ നടനാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ടാവുമല്ലോ. നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം ഒരു സിനിമ നടനായി അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ആളൊന്നുമല്ല. അപ്പോൾ ഞാനെന്ന് പറയുന്ന നടൻ ഞാൻ തിരിച്ചറിയാൻ കാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഇവർ കൂടുതലും. പിന്നെ ഒരു വ്യക്തി എന്നുള്ള തരത്തിലും ഭയങ്കര ഇമോഷണലി സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. എന്നെ ജഡ്ജ് ചെയ്യാതെ എനിക്ക് ഇപ്പം ഞാൻ ഏറ്റവും എൻ്റെ ഹോമാണ് ശരിക്കും. വീട്ടിലായ കൂടി ഇപ്പോൾ അമ്മയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ഒച്ചത്തിൽ പറയാനോ അല്ലെങ്കിൽ അങ്ങനെ പറ്റില്ല. ഇവരുടെ ഇടയിലാണ് ഞാൻ ഏറ്റവും കംഫർട്ടബിളായിട്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഇടയിൽ ഉളിമറകളില്ല. നമുക്ക് തോന്നുന്നത് പറയാം, ആരെന്ത് വേണമെങ്കിലും പറയാം. സെറിനൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത്ര ഹൃദയത്തോട് അടുത്തേക്കുന്ന സുഹൃത്തുക്കളാണ്. ഇവർ ജീവിതത്തിൽ പല തൊഴിലുകൾ ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ സെൽവൻ ചേട്ടൻ ലോഡിങ് അൺലോഡിങ് തൊഴിലാളിയായിരുന്നു.
പുള്ളിയുടെ റിട്ടയർമെൻറ്റിന് ശേഷം പുള്ളി ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച തിയേറ്റർ ആക്ടേഴ്സിലെ ഒരാളാണ്. അപ്പം അങ്ങനെ ഇവരൊക്കെ ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. ഇവരുടെയൊക്കെ ജീവിതത്തിലെ ആഗ്രഹം ഒരു സിനിമയിൽ ഗംഭീര ഒരു വേഷം ചെയ്യണം എന്നുള്ളതാണ്. പക്ഷേ ഇവർ ജീവിക്കാൻ വേണ്ടി പല ഇപ്പോൾ പെയിൻറ്റിങ് പണിക്ക് പോകുന്നുണ്ട്, ടൈല് പണിക്ക് പോകുന്നുണ്ട്, പച്ചക്കറി വിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു സുഹൃത്ത് എന്നുള്ള തരത്തിൽ ഞാൻ ഒബ്ലിഗ്ഡ് ആണ് അവരോട്. കാര്യം ഇവരെന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള, ഇപ്പോഴും ഒരർത്ഥത്തിൽ ജീവിതത്തിലൊന്നും നമുക്ക് നമ്മളെ ജഡ്ജ് ചെയ്യാണ്ട് നമുക്ക് എന്തും തുറന്നു പറയാവുന്ന സുഹൃത്തുക്കൾ എന്ന് പറയുന്നതാണ് നമ്മുടെ ലൈഫിൽ അസെറ്റ്സ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രനാൾ സിനിമയിൽ വർക്ക് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യം എന്നെ കഴിഞ്ഞൊരു 4-5 വർഷമായിട്ട് മേജർലി വേട്ടയാടുന്നുണ്ട്. കാര്യം കഴിഞ്ഞ 4-5 വർഷമായിട്ടായിരിക്കുമല്ലോ കൂടുതലും ഇപ്പോൾ ഞാൻ എൻ്റെ സോളോ സിനിമകൾ ചെയ്തു തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ഒരു ആലോചനയെന്ന് നമ്മളൊരു യാത്ര പോവുകയും അവിടെ നമ്മുടെ ഈ പറയുന്ന നമ്മുടെ സൗഹൃദത്തിനെ, നമ്മുടെ നാടകത്തെ, നമ്മുടെ ആർട്ടിനെ, നമ്മുടെ സിനിമയോടുള്ള ഇഷ്ടത്തെയൊക്കെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരിക്കലും മരിക്കാത്ത എന്തെങ്കിലും ഉണ്ടാകണം എന്നുള്ള ആലോചനയെന്നാണ്. അപ്പോൾ ആനന്ദിന് കൊടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ചാൽ 11 പേരെ ഇങ്ങനെ നിരത്തി നിർത്തി, അതിൽ നന്ദൻ ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ പുതിയതാണ് സിനിമക്ക്. ഇവരെ വെച്ചിട്ട് നിനക്കൊരു തിരക്കഥ എഴുതാൻ പറ്റിയാൽ നമുക്ക് ഇതൊരു സിനിമയാക്കുന്നതിനെ കുറിച്ചിട്ട് ശ്രമിക്കാം എന്നുള്ള ആലോചനയിൽ നിന്ന് ഈ ആനന്ദ ഏകശ്രീ എന്ന് പറഞ്ഞൊരാൾ എഴുതി ഉണ്ടാക്കിയ സിനിമയാണ് ആട്ടം. അപ്പം നമ്മൾ 11 പേരാണുങ്ങളായത് കൊണ്ടിട്ടാണ് ഈ പറയുന്ന ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് സരിൻ വരുന്നത്. അപ്പോൾ പല ആളുകളും ഇങ്ങനൊരു ഒരു സ്ത്രീപക്ഷ സിനിമ എന്നുള്ള തരത്തിലും നോക്കിക്കാണുന്നുണ്ട്. അത് അവരുടെ ഇഷ്ടമാണ്, അതിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മളെ ജീവിതത്തിൽ നമ്മളൊക്കെ കോണർ ചെയ്യപ്പെട്ട ആളുകളാണ്. ഓൾറെഡി പരിചയമുള്ളൊരു ഗ്രൂപ്പിൻ്റെ ഇടയിലേക്ക് ഒരു ന്യൂ കമർ ആയിട്ട് വരുമ്പോൾ അതെങ്ങനെയായിരുന്നു? ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് നെർവസ് ആയിരുന്നു. ലൈക്ക് ഇവർക്ക് എല്ലാവർക്കും ഇത്രയും വർഷങ്ങളോളം പരിചയമുണ്ട്, അപ്പോൾ ഇവരെങ്ങനെ എന്നെ റിസീവ് ചെയ്യും എന്നൊരു ചെറിയ ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു. ഞാൻ ഒറ്റപ്പെട്ടു പോയെന്ന തോന്നൽ എനിക്ക് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഇവരുടെ കൂടെ മിണ്ടിയും പറഞ്ഞും കളി പറഞ്ഞും എല്ലാം ഇരുന്നപ്പോൾ ഇവരുടെ ഒത്തൊരുമയിലെ ഇവരുടെ കൂടെ ഞാനും ഒന്നായി. ജെറിനാണെങ്കിലും ഷാജു ജെറിനാണെങ്കിലും ഈ പറയുന്ന പോലെ ഒട്ടും എളുപ്പമല്ല. കാര്യം ഈ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വളരെ പച്ചയായിട്ടുള്ള മനുഷ്യരാണ്. അവർക്ക് ഈ പറയുന്നൊരു സിനിമയുടെ സ്വഭാവമോ അല്ലെങ്കിൽ അതൊന്നും പറഞ്ഞുകൂടാ, ഭയങ്കര ഫ്രാങ്കായിട്ടുള്ള ആളുകളൊക്കെയാണ്. അപ്പോൾ അങ്ങനത്തെ ഗ്രൂപ്പിൻ്റെ ഇടയിൽ നമ്മൾ രണ്ടാളുകളെ പ്ലേസ് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര കാര്യം. ഇപ്പോൾ ഷാജു ജെറിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ വേറെ ഇപ്പോൾ കുറച്ചും കൂടി പ്രൊഫഷണലി അല്ലെങ്കിൽ കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരാൾ വന്ന് ഇവരൊക്കെ ഒന്ന് കുലുങ്ങിയാണ്, അതെവിടെയോ സിനിമേനെ ബാധിച്ചേനെ. ഷാജു ജെറിൻ്റെ കേസിലായാലും ആനന്ദ് എനിക്കൊരു 3 ഓപ്ഷൻ തന്നു. ഇതിൽ ആരെങ്കിലും എന്നുള്ള തരത്തിൽ ഞാൻ ഈ 3 ഓപ്ഷൻ കണ്ടപ്പോൾ തന്നെ മറ്റു 2 ഓപ്ഷനെ കുറിച്ചിട്ട് ആലോചിച്ചില്ല. ഞാൻ ഇവനോട് പറഞ്ഞില്ല, ഞാൻ പിന്നെ വേറെ ഒന്നും നോക്കണ്ട. ഞാൻ അപ്പം തന്നെ ഷാജു ചേട്ടനെ വിളിച്ച്, അങ്ങനെ ഷാജു ചേട്ടൻ ഈ പറയുന്ന പോലെ ഈ ജെറിൻ എത്രത്തോളം ഇൻവോൾവായി അതേപോലെ തന്നെ ഷാജു ചേട്ടൻ ആകെ ഒരു 6-7 ദിവസം ഷൂട്ട് ചെയ്തിട്ടുള്ളൂ, ഇവിടെ സിനിമ മുഴുവനും ഉണ്ടല്ലോ, അതൊരു ബ്ലെസ്സിങ് ആയിരുന്നു. അഞ്ജലി എത്രമാത്രം റിലേറ്റബിൾ ആയിരുന്നു ജെറിൻ? അഞ്ജലി ഈസ് എ നോർമൽ ഗേൾ. ലൈക്ക് ഈ ഞാൻ തിയേറ്റർ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു പാർട്ട് ടൈം ജോബ് ഉണ്ടായിരുന്നു. ആൻഡ് അഞ്ജലി ഈസ് ഓൾസോ ലൈക്ക് ദാറ്റ്. ഫുൾ ടൈം ഇങ്ങനെ തിയേറ്ററിൽ പോകാൻ അതിൻ്റെ ആ ഫുൾ റൊമാൻറ്റിസൈസേഷനൊക്കെ ചെയ്യാനുള്ള ഫ്രീഡം ഇല്ലാത്തൊരു അത് വ്യക്തിയല്ല, എല്ലാവരും അങ്ങനെയാണ്. അത് ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആയിട്ട് എനിക്ക് തോന്നി. ആൻഡ് ദാറ്റ് വാസ് വൺ ഓഫ് ദി തിങ്സ് വിച്ച് പുൾഡ് മീ ടു ദ മൂവി ഓൾസോ. ഞങ്ങളും അങ്ങനെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ തിയേറ്റർ ചെയ്യുമ്പോൾ, ഞാൻ എൻ്റെ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴായിരുന്നു ഞാൻ ഈ തിയേറ്റർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തത്. ഞാനന്ന് മറ്റേ കോളേജ് കഴിഞ്ഞിട്ട് ഞാൻ ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മരുന്നെടുത്ത് കൊടുക്കുന്ന പരിപാടിയായിരുന്നു. അതിൻ്റെ പ്രൈമറി പേർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്യാനുണ്ടെന്നുള്ള ഒന്നുണ്ട്. അത് കൂടാണ്ട് ഈ പറയുന്ന പോലെ ഞാൻ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് എടപ്പള്ളി വരെ എത്തണം, അല്ലെങ്കിൽ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് തൃപ്പൂണിത്തുറ വരെ എത്തണം, നമ്മളെ ബസ് ഫെയറും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും, ഞങ്ങളുടെ സൺഡേ തിയേറ്റർ ഗ്രൂപ്പായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന പ്രധാന റോൾ അഭിനയിച്ച എല്ലാ ആളുകളും ഇപ്പോഴും വേറെ തൊഴിൽ ചെയ്തിട്ട് തന്നെയാണ് തിയേറ്റർ ചെയ്യുന്നതും സർവൈവ് ചെയ്യുന്നതും. വിനയ് ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഇപ്പോൾ ആദ്യം മുതലെടുത്ത് നോക്കുകയാണെങ്കിൽ ഋതുവിലൊരു ഗേ ക്യാരക്ടർ ചെയ്തു. അപൂർവരാഗങ്ങളിലെ ക്യാരക്ടറൊക്കെ ഞാൻ കണ്ടത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു പെട്ടെന്നൊരു ട്രാൻസിഷൻ. ഞാനിപ്പോൾ തമാശയിലെ ക്യാരക്ടർ, ഈ അടുത്ത് സോമൻ്റെ കൃതാവ്. വിനയ് ഫോർട്ടിൻ്റെ ഒരു കരിയർ ബെസ്റ്റ് ക്യാരക്ടർ ഇതുവരെ ഉള്ളതിൽ എടുത്തു നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ക്യാരക്ടർ പറയാൻ പറഞ്ഞാൽ അത് ഏതായിരിക്കും? എനിക്ക് പറയുന്ന ഞാൻ 2 ക്യാരക്ടർ പറയാം. കഥാപാത്രങ്ങളൊക്കെ പ്രിയപ്പെട്ടാണ്, പക്ഷേ എനിക്ക് മാലിക്കിൽ ഞാൻ ചെയ്ത ക്യാരക്ടർ അത് ഇഷ്ടമാണ്. തമാശയിലെ തമാശയോട് പ്രത്യേകിച്ച് ആസ് എ ഫിലിം എനിക്ക് ഭയങ്കര
ക്ലോസ് ആയിട്ടുള്ള ഒരു അതുപോലെ ക്ലോസ് ആയിട്ടുള്ള സിനിമയാണ് ആട്ടം. അത് എന്തുകൊണ്ടായിരിക്കും ആട്ടം? ഈ പറയുന്ന 11-10 പേരെ ലോഞ്ച് ചെയ്തിട്ട് ഇവർ 5 പേർക്ക് നാളെ സിനിമയിൽ അഭിനയിച്ച് ജീവിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതിലും വലിയൊരു ഹാപ്പിനെസ് ആസ് എ ഫ്രണ്ട് നമുക്ക് എന്താ. ഞാൻ ഇവന്മാരോട് പറയും, അതായത് ഈ സിനിമ ലൈഫ് ലോങ് ചെറിഷ് ചെയ്യും ഞങ്ങൾ. ഞങ്ങളിനി എപ്പം മീറ്റ് ചെയ്യുമ്പോഴാണ് വാടാ ആട്ടം കാണാം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സ്പെഷ്യലാണ് ഈ ഫിലിം. ആട്ടത്തിന്റെ പ്രൊമോഷണൽ വീഡിയോസ് ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഒരു സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നാ വിചാരിക്കണേ? പ്രൊമോഷൻ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്നും കൂടെ വിചാരിക്കണേ? ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ സോമൻ്റെ കൃതാവ് എന്ന് പറഞ്ഞ സിനിമ ഭയങ്കര സിമ്പിൾ പരിപാടിയാണ്. സോമൻ്റെ കൃതാവിന് 0 പ്രൊമോഷനായിരുന്നു. അതായത് ഞാൻ ആരെയും ബ്ലെയിം ചെയ്യുന്നില്ല കേട്ടോ. അത് ഇപ്പോൾ പറയുന്ന പോലെ നമ്മൾ ഈ ഭയങ്കര രസമുള്ള പ്രൊഡ്യൂസേഴ്സായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര വെൽ പെയ്ഡ് ആയിരുന്നു, നമുക്ക് ഷൂട്ട് ചെയ്യേണ്ട എല്ലാ ഫെസിലിറ്റിയും തന്ന ആളുകളാണ്. അപ്പോൾ എനിക്ക് അവരോട് പരാതിയൊന്നുമില്ല. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി സിനിമ പ്രൊമോട്ട് ചെയ്യപ്പെട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കിപ്പോഴും ഞാൻ എൻ്റെ ഈ പറയുന്ന പോലെ സീനിയേഴ്സിനെ റെസ്പെക്ട് ചെയ്യുന്ന പോലെ ഞാൻ ഇതുവരെ അവരെ വിളിക്കുകയോ സാർ പ്രൊമോഷൻ പോരാട്ടോ സാർ എന്ന് ഞാൻ സംസാരിച്ചില്ല. കാര്യം എനിക്ക് ബന്ധം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻഡസ്ട്രിയിലുള്ള ഏറ്റവും എമിനൻ്റ് ആയിട്ടുള്ള ഏറ്റവും വലിയ പ്രൊഡ്യൂസേഴ്സാണ്. അവരെന്നോട് വളരെ സ്നേഹത്തോടുകൂടിയാണ് പെരുമാറിയിട്ടുള്ളത് ഞാൻ അവരോടും. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഈ സിനിമ ഒരു തരത്തിലും പ്രൊമോട്ട് ചെയ്യപ്പെട്ടില്ല. സിനിമ കളിക്കുന്ന തിയേറ്ററിൻ്റെ ബാധിക്കലൊരു പോസ്റ്റർ ഉണ്ടായിട്ടില്ല. സ്റ്റാൻഡീസൊക്കെ പോട്ട്. ഇപ്പോൾ ആമസോണിൽ പടം ഇറങ്ങിയതിന് ശേഷം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് പോയി. ഞാൻ ഒട്ടും എക്സാജറേറ്റ് ചെയ്യുന്നതല്ല, ഞാൻ ഓൾമോസ്റ്റ് കൗണ്ട് ചെയ്തു 250 പേര് എന്നോട് വന്നിട്ട് പറഞ്ഞു ഇതൊരു മഹത്തായ ഉദാത്ത സിനിമയൊന്നുമല്ല, ഇതൊരു സാധാരണ ഒരു കുഞ്ഞ് എൻ്റർടൈൻമെൻറ്റുള്ള പടമാണ്. 250 പേര് അത് പറഞ്ഞ ആളുകൾ ഒരു 10-40 വയസ്സിന് മുകളിലുള്ള ആളുകൾ 250 പേര് വന്നിട്ട് പറഞ്ഞു എടോ പടം കണ്ടോ നല്ല രസമുണ്ട് കേട്ടോ, അത് ഇനിയും നിങ്ങൾ എന്ത് സിനിമയൊക്കെ ചെയ്യണമെന്നുള്ള തരത്തിൽ. എന്തുകൊണ്ട് ആളുകൾ തിയേറ്ററിൽ വന്നില്ല? അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആളുകൾക്ക് ഇത്തരമൊരു സിനിമയെ കുറിച്ചിട്ട് അറിഞ്ഞുകൂടാ, ഇതൊരു നല്ല സിനിമയാണെന്ന് ആളുകൾ അറിയിക്കാനുള്ള ഒരു പ്രൊമോഷൻ സ്ട്രെങ്ത് നമുക്കുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഒരു സ്റ്റാർ പവർ ഇല്ലാത്ത ഒരു സ്റ്റാർ ഡയറക്ടർ ഇല്ലാത്തൊരു സിനിമ, സ്റ്റാർ പവറുള്ള പടങ്ങൾ കൂടി സിനിമ അല്ലെങ്കിൽ കാര്യമില്ല. പക്ഷേ ഇത് ഇത്തരമൊരു സിനിമ അല്ലെങ്കിൽ ഇത്തരം നല്ലൊരു സിനിമ വരുന്നുണ്ട് അല്ലെങ്കിൽ ഇതിങ്ങനൊരു സിനിമയാണ് അല്ലെങ്കിൽ നിങ്ങൾ കാണേണ്ട സിനിമയാണെന്നുള്ള ഒരു പ്രൊമോഷൻ പരിപാടി ആളുകളിലേക്ക് എത്തുമ്പോഴാണ്. ഫോർ എക്സാമ്പിൾ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ പടത്തിൻ്റെ ഫ്ലെക്സ് കണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ലേ? നിങ്ങൾ വീട്ടിൽ പോയിട്ട് ടി വി കാണുമ്പോൾ നമ്മളവിടെ വന്നിട്ട് ഈ സിനിമയെക്കുറിച്ച് പറയാണ്, ഓക്കെ ഈ സിനിമ. നിങ്ങൾ യൂട്യൂബ് എന്തെങ്കിലും എടുക്കുമ്പോൾ ആട്ടത്തിൻ്റെ മറ്റേ ട്രയലർ കയറി വരികയാണ്, ഓക്കെ ഇൻട്രസ്റ്റിംഗ് ആണല്ലോ ട്രയലർ എടുത്ത് നോക്കി. അങ്ങനെയൊക്കെ ആയിരിക്കില്ലോ ഒരാൾ ഒരു സിനിമ കാണാൻ പോവുക. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ഇപ്പോൾ ഒരു ലാലേട്ടൻ്റെ സിനിമയൊന്നും അല്ലല്ലോ, ഓക്കെ ലാലേട്ടനുണ്ട് അല്ലെങ്കിൽ മമ്മൂക്കയുടെ പടം ഓക്കെ, അതില്ലല്ലോ നമുക്ക്, നമുക്ക് ആ ലക്ഷറി ഇല്ല. അപ്പോൾ പ്രത്യേകിച്ച് ചെറിയ സിനിമകൾ നല്ല തരത്തിൽ പ്രൊമോട്ട് ചെയ്യപ്പെടുക എന്നുള്ളതാണ്. ഇതിനു മുമ്പുള്ള നമ്മുടെ ഇപ്പോൾ തമാശ പോലെയുള്ള സിനിമകളോ അല്ലെങ്കിൽ ഉറുമ്പുകൾ പോലെയുള്ള സിനിമകളൊക്കെ നന്നായി ഓടിയ സിനിമകളാണ്, ഇതൊക്കെ പ്രോപ്പർലി പ്രൊമോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം സംസാരിക്കാൻ പറ്റിയതിൽ. ആട്ടം ഗംഭീര വിജയമാവട്ടെ.